നിങ്ങളൊരു കുട്ടി വാ തുറന്നുറങ്ങുന്ന കണ്ടാലോ കൂർക്ക വലിക്കുന്ന കണ്ടാലോ നിങ്ങൾ ആദ്യം എന്താ വിചാരിക്കുക? കുട്ടി നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. പക്ഷേ അത് നിങ്ങൾ തെറ്റായ വിചാരമാണ്. വായിക്കൂടെ ശ്വാസം വിടാനേ പാടില്ല, കുട്ടികളായാലും വലിയ ആൾക്കാരായാലും. എന്നാൽ പിന്നെ മൂക്കെന്തിന് തരണം? മൂക്കടച്ചു വെച്ചാൽ പോരെ ദൈവത്തിന്. പണ്ട് മീനായിരുന്നപ്പോൾ വായിക്കൂടെ തന്നെ ശ്വസിക്കുകയും ചെയ്യും, ഭക്ഷണം കഴിക്കുകയും ചെയ്യും. കരയിലെ ജീവി എത്തിയപ്പം കടലിലെ പോലത്തെ ഈർപ്പമില്ല, ശ്വാസം ഡിസോൾവ് ചെയ്ത് പോകാനൊക്കെ ആയിട്ട്, ശ്വാസം ഓക്സിജൻ കറക്റ്റ് എത്താനായിട്ട്. അപ്പോൾ കാറ്റ് നന്നായിട്ട് ഫിൽട്ടർ ചെയ്ത് അതിൻ്റെ ഈർപ്പം കൂട്ടി ഓക്സിജൻ അബ്സോർബ് ചെയ്യാൻ വേണ്ടിയാണ് മൂക്കിൽ കൂടെ ബ്രീത്ത് ചെയ്യുന്നത്. ആ മൂക്കിൽ ബ്രീത്ത് ചെയ്യില്ലെങ്കിൽ ലങ്സ് ഡാമേജ് ആവും, ആസ്മ പ്രോബ്ലംസ് വരും, ക്രോണിക് COPD എന്ന് പറഞ്ഞ രോഗങ്ങൾ വരും. അപ്പം കുട്ടികൾ വായിക്കൂടെ ബ്രീത്ത് ചെയ്യുന്നതെങ്കിൽ അത് കുട്ടിക്ക് ദോഷമാണ്. അപ്പോൾ കുട്ടി എന്തുകൊണ്ട് വായിക്കൂടെ ബ്രീത്ത് ചെയ്യുന്നു, എന്തുകൊണ്ട് കൂർക്കം വലിക്കുന്നു? കുട്ടികൾക്ക് സാധാരണ വായിക്കൂടെ ബ്രീത്ത് ചെയ്യാനും അല്ലെങ്കിൽ കൂർക്കം വലിക്കാനുള്ള കാരണം മൂക്കിൻ്റെ പുറകെ ഒരു ദശയുണ്ട്, അഡിനോയിഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ദശ. ആ ദശ നോർമലായിട്ടുള്ള ദശയാണ്, അതൊരു ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ പാർട്ടുള്ള ദശയാണ്. അത് മൂക്കിലെ കൂടെ പോകുന്ന എയറിൻ്റെ ഇമ്മ്യൂണിറ്റിക്കുള്ള ദശ തന്നെയാണ്. പക്ഷേ അത് നോർമലി 1 വയസ്സിൽ കണ്ടു തുടങ്ങും, ഒരു 6-7 വയസ്സ് വരെ അത് വലുതാവും, അത് കഴിഞ്ഞാൽ ചുരുങ്ങിപ്പോവും. പക്ഷേ ഈ വാ തുറന്നുറങ്ങുന്ന കുട്ടിക്കുള്ള കാര്യമല്ലേ പറയുന്നത്. ഉറങ്ങുന്ന കുട്ടിക്ക് അത് ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ശ്വാസം പോകാനുള്ള വഴി കുട്ടിക്ക് വേണ്ടത്രയും ശ്വാസം കിട്ടാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് കുട്ടി വായിക്കൂടെ ബ്രീത്ത് ചെയ്യുന്നത്. ഒരു കുട്ടി ജനിക്കുമ്പോൾ മൂക്കൂടെ മാത്രമേ ബ്രീത്ത് ചെയ്യത്തുള്ളൂ, അത് മൂക്കിൽ കൂടെ അല്ലാതെ ബ്രീത്ത് ചെയ്യാൻ പറ്റില്ല. കുട്ടിയുടെ മൂക്കടഞ്ഞു പോയാൽ കുട്ടിക്ക് ജീവൻ ആപത്തുള്ള കണ്ടീഷനാണ് ജനിക്കുന്ന സമയത്ത്. പക്ഷേ കുട്ടി ഈ പറഞ്ഞ അടിനോട് വളർന്നു വരുന്നു, അത് നോർമൽ വളർച്ചയെക്കാളും കൂടിയ വളർച്ച വരുമ്പോഴാണ് കുട്ടി വായിക്കൂടെ ബ്രീത്ത് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ എന്ത് ചെയ്യണം? അപ്പോൾ ഒന്ന്, നമുക്ക് അഡിനോയിഡ് വലുതായി എന്ന് അറിയണം. കുട്ടിക്ക് ജലദോഷവും പനിയൊന്നും ഇല്ലാത്ത സമയത്ത് ഒരു കൊച്ചുകുട്ടിയാണെങ്കിൽ എക്സ്റേ എടുത്താലോ അല്ലെങ്കിൽ എൻഡോസ്കോപ്പി ചെയ്താലോ അറിയാൻ പറ്റും ബ്ലോക്ക് ഉണ്ടോ, എത്ര ശതമാനം ബ്ലോക്ക് ഉണ്ട്. നല്ല ശതമാനം ബ്ലോക്ക് ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുട്ടി വാ തുറന്നാണ് ഉറങ്ങുന്നുണ്ട്, കുറുക്ക് വലിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുട്ടിക്ക് മരുന്ന് കൊടുക്കും, സ്പ്രേയും അലർജിയുടെ മരുന്നും കൊടുത്തിട്ട് അലർജി കൊണ്ടുള്ള വലുതായ അഡിനോയിഡിനെ നമുക്ക് ചുരുക്കാൻ പറ്റും. പക്ഷേ നമ്മളൊരു മൂക്കിൽ സ്റ്റീറോയിഡ് സ്പ്രേ എന്ന സാധനം കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ കുട്ടിയുടെ പ്രായമനുസരിച്ചാണ് എത്ര കാലം ഈ സ്പ്രേ കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത്. ഒരു കൊച്ചുകുട്ടിയാണ്, ഈ പറഞ്ഞ കണക്ക് 5 വയസ്സ് 6 വയസ്സൊക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ കുട്ടി വാ അടച്ചുറങ്ങാനും കൂർക്കവലി കുറയാനും ഒക്കെ ആയിട്ട് നമ്മളൊരു 3 മാസം തൊട്ട് 6 മാസം വരെയൊക്കെ കൊടുക്കാം. പക്ഷേ വലിയ കുട്ടിയാണ്, 9 വയസ്സ് 10 വയസ്സൊക്കെ ആയി, ഇപ്പോഴും കുട്ടി കൂർക്ക വലിക്കുന്നു, നല്ല ബ്ലോക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഡ്യൂറേഷൻ കുറവേ കൊടുക്കുകയുള്ളൂ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ, കുട്ടി വാ തുറന്നുറങ്ങുന്നത് കൊണ്ട് കുട്ടിയുടെ മുഖത്തിൻ്റെ ഷേപ്പ് മാറുന്നുണ്ട്, മുഖത്തിൻ്റെ വളർച്ചയെ ബാധിക്കും. ഒരു കുട്ടിയുടെ മുഖത്തിൻ്റെ വളർച്ച 17 വയസ്സ് വരെ ഉള്ളൂ. അപ്പോൾ 5 വയസ്സുള്ള കുട്ടിക്ക് പിന്നെയും 12 വർഷമുണ്ട് മുഖത്തിൻ്റെ ഷേപ്പ് കറക്റ്റ് ചെയ്യാൻ വേണ്ടി. ഒരു 6 മാസം കൊണ്ടുണ്ടാവുന്ന ചേഞ്ച് നമ്മൾ അടഞ്ഞില്ലെങ്കിൽ നമ്മളുണ്ടാകുന്ന ചേഞ്ച് കറക്റ്റബിളാണ്, തിരിച്ച് പിടിക്കാൻ നമുക്ക് എളുപ്പമാണ്. പക്ഷേ ഒരു 9 വയസ്സായ കുട്ടിയെ 10 വയസ്സായ കുട്ടിക്ക് പിന്നെ 6-7-8 വർഷമേ ഉള്ളൂ തിരിച്ച് പിടിക്കാൻ. ആ ഡ്യൂറേഷൻ ചിലപ്പോൾ തികഞ്ഞില്ല എന്ന് വരും മുഖത്തിൻ്റെ ഷേപ്പ് ശരിയാൻ വേണ്ടി. മുഖത്തിൻ്റെ ഷേപ്പ് എന്ന് ഉദ്ദേശിച്ചാൽ പല്ല് തള്ളുക, മോണ തള്ളുക, മുഖത്തിൻ്റെ മുഖം സൈസ് ചെറുതാവുക. അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ, ശരിയാവുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ശസ്ത്രക്രിയ വെച്ച് അതിനെ നീക്കുകയാണ് ചെയ്യുന്നത്. ഇന്നത്തെ കാലത്ത് ശസ്ത്രക്രിയ കുറേ അഡ്വാൻസ്ഡാണ്. പണ്ടത്തെ പോലെ നമ്മൾ ജസ്റ്റ് ചുരണ്ടി എടുക്കുന്നതല്ല, ഡിബറായിട്ടെന്ന് കൺട്രോൾഡായിട്ട് കണ്ട് ചെയ്യാൻ പറ്റുന്ന ടെക്നിക്സ് ഉണ്ട്. പക്ഷേ അതിൽ ബ്ലീഡിങ് ഉണ്ടാവും. കോബ്ലേഷൻ എന്ന അഡ്വാൻസ് സിസ്റ്റംസ് ഉണ്ട്, അതിൽ വലിയ ബ്ലീഡിംഗ് ഒന്നും ഉണ്ടാവില്ല. അത് കുട്ടി ദശ അലിയിച്ച് കളയുന്നതാണ്. മൂക്കിൻ്റെ പുറമുള്ള ദശ 95% തൊട്ട് 99% അതുവഴി അലിയിച്ച് കളയാൻ പറ്റും. അതിൻ്റെ കവറിങ്, അതിൻ്റെ ലെയർ മാത്രം ബാക്കി വെച്ചുകൊണ്ട് ചെയ്യാൻ പറ്റും. കൊച്ചുകുട്ടിയാണെങ്കിൽ നമ്മൾ അതിനൊരു 10% ബാക്കി വയ്ക്കും. അതിൻ്റെ ഇമ്മ്യൂണിറ്റി
ഇമ്മ്യൂൺ ടിഷ്യൂ ആയതുകൊണ്ട് കുറച്ച് വളരാൻ വേണ്ടി ബാക്കി വയ്ക്കും. ഒരു വലിയ കുട്ടിയാകുമ്പോൾ ഓൾമോസ്റ്റ് 100% നമ്മൾ എടുക്കും. ഇതൊരു ഡേ കെയർ പ്രൊസീജിയറാണ്. എന്ന് പറഞ്ഞാൽ രാവിലെ വന്ന് അഡ്മിറ്റായി സർജറി ചെയ്താൽ വൈകിട്ടാകുമ്പോൾ പേഷ്യൻ്റ് വീട്ടിൽ പോകാം. ഇതിൻ്റെ പാർട്ടായിട്ട് വേറെ കോംപ്ലിക്കേഷൻസോ പെയിനോ പ്രശ്നങ്ങളൊന്നും കാണില്ല. യൂഷ്വലി കുട്ടികൾ അന്ന് വൈകിട്ട് ഇഷ്ടമുള്ള ബിരിയാണിയോ മന്തിയോ നൂഡിൽസോ ചോറോ എന്താണോ കുട്ടിക്ക് ഇഷ്ടം അത് കുട്ടി കഴിച്ചിട്ടാണ് ഡിസ്ചാർജ് ചെയ്യുന്നത്. പണ്ടൊക്കെ ഐസ്ക്രീം മാത്രമേ കൊടുക്കുള്ളായിരുന്നു. ഇപ്പോഴത്തെ പുതിയ രീതികൾ വെച്ച് നമുക്കത് അങ്ങനെ റിസ്ക് ഒന്നുമില്ല. പിന്നെ കുട്ടി ഒരാഴ്ച കഴിഞ്ഞ് നമ്മൾ കാണാറുള്ളൂ. അത് നമ്മൾ മൂക്കിൽ കൂടെയാണല്ലോ, മൂക്കിൻ്റെ കൂടെ നോക്കി തൊണ്ടയിൽ കൂടെയാണ് ഓപ്പറേഷൻ ചെയ്യുന്നതൊക്കെ. അതിൻ്റെ എന്തെങ്കിലും കൊണ്ടോ നോക്കാൻ വേണ്ടി മാത്രമാണ് വരുന്നത്. ഈ ചില കുട്ടികൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ചെവിയിൽ ഫ്ലൂയിഡ് കാണാം, അതും മാറ്റാം. ഈ പ്രായം അനുസരിച്ച് ടോൺസിൽ സൈസും വെച്ചിട്ട് ടോൺസിൽ നേരത്തെ എടുത്തു കഴിഞ്ഞാൽ അഡിനോയിഡ് നേരത്തെ എടുത്തു കഴിഞ്ഞാൽ ടോൺസിൽ രണ്ടാമത് വലുതാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ ടോൺസിലേയും കൂടെ സർജറി ചെയ്യേണ്ടി വരാം. ടോൺസിൽ സർജറി പറ്റി ഞാനത് പിന്നെ പറയുന്നതാണ്, ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുന്നതാണ്. ടോൺസിൽ സർജറി പറ്റി അടുത്ത വീഡിയോയിൽ സംസാരിക്കുന്നതാണ്. അടുത്ത വീഡിയോ കണ്ടാൽ ടോൺസിൽ സർജറി പറ്റി ഡീറ്റെയിൽസ് അറിയാം. ഇപ്പോൾ അഡിനോയിഡിനെ പറ്റിയും കൂർക്കമ്പലിയെ പറ്റിയും അല്ലെങ്കിൽ സ്ലീപ്പ് ആപ്നിയ, കുട്ടികളുടെ സ്ലീപ്പ് ആപ്നിയെ പറ്റിയും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ വെബ്സൈറ്റിലുണ്ട്. ഇത് ഡീറ്റെയിൽസ് അറിയാനായിട്ട് എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കാം. ഫോൺ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്.